ഫ്രഞ്ച് ബ്രിട്ടീഷ് അധിനിവേശങ്ങളുടെ കഥ പറയുന്ന, തദ്ദേശീയ ജനതയുടെ ചെറുത്തുനിൽപ്പിൻ്റെ കഥ പറയുന്ന, കുതിരക്കുളമ്പൊടിയൊച്ചയും വെടിശബ്ദവും ചരിത്രത്തിൽ ഇന്നും മുഴങ്ങിക്കേൾക്കുന്ന അഞ്ചുതെങ്ങ് കോട്ടയിലേക്കാണ് സാഫ്രോണിൻ്റെ ഇന്നത്തെ യാത്ര. തിരുവനന്തപുരം ജില്ലയിലെ അഞ്ചുതെങ്ങ് ഇന്ത്യയിലെ ബ്രിട്ടീഷുകാരുടെ ആദ്യകാല അധിനിവേശ പ്രദേശങ്ങളിൽ ഒന്നാണ്. സമുദ്ര സാമീപ്യത്താൽ അഞ്ചുതെങ്ങ് കോട്ട കേരള ബ്രിട്ടീഷുകാരുടെ സൈനിക പ്രാധാന്യമർഹിക്കുന്ന ഒരിടമായിരുന്നു. ക്രിസ്തുവർഷം 1690 ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ രാജ്ഞിയിൽ നിന്നും അഞ്ചുതെങ്ങിൽ ഒരു കോട്ട കെട്ടാനുള്ള അനുവാദം നേടിയെടുത്തു. 1695 കോട്ടയുടെ പണി പൂർത്തീകരിച്ചു. ഈ പ്രദേശത്ത് ഫ്രഞ്ചുകാർക്കുണ്ടായിരുന്ന വ്യാപാര കുത്തക അവസാനിപ്പിച്ചത് അങ്ങനെയാണ്. வரும் கீதம் காற்றினிலே வரும் கீதம் கண்கள் பனித்திட பொங்கும் கீதம் கல்லும் கனியும் கீதம் காற்றினிலே வரும் கீதம் பட்டமரங்கள் தளிர்க்கும் கீதம் பண்ணொலி கொஞ்சிடும் கீதம் காட்டு விலங்கும் கேட்டே மயங்கும் மதுர மோகன கீதம் நெஞ்சினில் இன்ப கனலை எழுப்பி முருகுதோ என் உள்ளம் காற்றினிலே வரும் கீதம் காற்றினிலே. It's a very big song. Super. Very big song. Any new song you have? New song means film songs. A.R. Rahman's anything? A.R. Rahman. You choose, tell me one song. Now one hit song is there, like Usire. Uire, Uire. One or two lines, not more than that. Uire, Uire, என்னை வந்தோடு கலந்து விடு உயிரே உயிரே எந்த நெஞ்சோடு. I don't remember the lyrics. എൻ്റെ ഓരോ യാത്രയിലും കാഴ്ചയുടെ സമ്പന്നതയെ ധന്യമാക്കുന്നത് ഇങ്ങനെയുള്ള അനുഗ്രഹീത നിമിഷങ്ങളാണ്. ഇവരെ പോലുള്ള നല്ലവർ തരുന്ന സ്നേഹമാണ്. കാറ്റിനിലേ കാറ്റിനിലേ വരും ഗീതം. ചതുരാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കോട്ടയ്ക്ക് 4 കോണുകളിലായി 4 കൊത്തളങ്ങളുണ്ട്. അവ സൈനിക നിരീക്ഷണത്തിന് ഉള്ളതാണ്. 2 കൊത്തളങ്ങൾ സമുദ്രത്തിന് അഭിമുഖമായും 2 കരയ്ക്ക് അഭിമുഖമായും ആണ് സ്ഥിതി ചെയ്യുന്നത്. ശിലാഫലകത്തോടു കൂടിയ ഒരു ശവക്കല്ലറ ഞാനിവിടെ കണ്ടു. അഞ്ചുതെങ്ങിലെ കമാൻഡറായ ജോൺ ബോബോണിൻ്റെ പത്നി ഡീബോക്ക് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. അഞ്ചുതെങ്ങ് കോട്ട കേന്ദ്രീകരിച്ചായിരുന്നു കേരളത്തിൽ ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു സംഘടിത കലാപമുണ്ടായത്. 1721 രാജ്ഞിയെ കാണാൻ പോയ ഒരു സംഘം ബ്രിട്ടീഷുകാരെ നാട്ടുപ്രമാണിമാരുടെ നേതൃത്വത്തിൽ തദ്ദേശവാസികൾ ആക്രമിച്ച് കൊലപ്പെടുത്തി. തുടർന്ന് 6 മാസത്തോളം ഈ കോട്ട വളഞ്ഞ് അവർ ഉപരോധിച്ച് കാവലിരുന്നു. ഇവിടെയൊക്കെ വരുമ്പോൾ നമുക്ക് ആ ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു കയറി വരികയാണ്. അതിൻ്റെ പ്രക്ഷുബ്ധത, സംഘർഷമൊക്കെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട് ഈ മണ്ണിൻ്റെ ഓരോ മണൽത്തരിയിലും. ഒടുവിൽ
ഉപരോധിച്ചവരെ ഒന്നൊന്നായി അടിച്ചമർത്തി അല്ലെങ്കിൽ കൊന്നൊടുക്കി. അതിനായി തലശ്ശേരിയിൽ നിന്ന് കൂടുതൽ സേന ഇവിടെ എത്തി. വേലുത്തമ്പി ദളവയുടെ കാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ മറ്റൊരു കലാപം നടന്നു. അതേ തുടർന്ന് വീണ്ടും ബ്രിട്ടീഷുകാരെ ഈ കോട്ടയിൽ നിന്ന് കലാപക്കാർ തുരത്തി ഓടിച്ചു. ചരിത്രം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടോ? സോറി കേട്ടോ, പറയാതിരിക്കാൻ തരമില്ല. കാരണം ഈ കൽച്ചുവരുകളിൽ ആ ഇരമ്പലുകൾ കേൾക്കാം, ആർത്തനാദം കേൾക്കാം, വെടിയൊച്ച കേൾക്കാം. 1810 തിരുവിതാംകൂർ റെസിഡൻ്റായിരുന്ന മെക്കാളയുടെ സൈന്യം ഇവിടേക്ക് ഇരമ്പി വന്നു. അന്ന് ഇതിനു ചുറ്റും ഉപരോധിച്ചിരുന്നവരെ അവർ ഒന്നാകെ കൊന്നൊടുക്കി. കോട്ട വീണ്ടും മെക്കാളെ തിരിച്ചു പിടിച്ചു. നെഞ്ചിനിൽ ഇன்ப കനൽ എഴുപ്പി മുറുകുതോ എൻ ഉള്ളം കാற்றினிலே വരും ഗീതം. Media, Mr. Ranjan. We met him at Anjanga Fort, Varkala, and it's a lovely experience to see such experienced person being a traveler all around India and collecting very good materials for his news. Wish him all the best. Thank you, sir. Thanks a lot. Your good name, sir? I am Dr. Ravindran. I am a specialist in surgery in Chennai. Okay. Look here. Yes. Okay, ma'am. Your name? My name is Mrs. Sumati. I am an MBA graduate. I am a homemaker. Okay, nice to meet you all. Okay. So anyway, if you have time, please go to Palarivi and Ponmudi. ചരിത്രത്തിൻ്റെ വെടിയൊച്ചകളിൽ നിന്ന് മാറി ശാന്തതയുടെ സംഗീതം നമ്മൾ ആസ്വദിച്ചില്ലേ? ആ ചേട്ടൻ ഡോക്ടറാണ്. അവർ ചെന്നൈയിൽ നിന്ന് വന്നതാണ്. ഇവിടെയുള്ള ഏതാനും നല്ല സ്ഥലങ്ങളെ ഞാൻ അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഒപ്പം എൻ്റെ ചാനലിൽ ഞാൻ പാലരുവിയുടെ ദൃശ്യങ്ങളെ കാണിച്ചു കൊടുത്തു. അവർ വളരെയധികം ഇംപ്രസ്ഡായി അവിടേക്ക് പോകുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. നമുക്കിനി കോട്ടയുടെ വിശേഷങ്ങളെ കുറച്ചുകൂടി അറിയാൻ ശ്രമിക്കാം. 1813 കോട്ടയുടെ പ്രവർത്തനങ്ങൾ ഭാഗികമായി നിർത്തലായി. ഈ കോട്ടയും പ്രദേശങ്ങളും പിന്നീട് തിരുവിതാംകൂർ രാജ്യത്തോട് ചേർത്തു. 1921 കേന്ദ്ര സർക്കാർ ഇതിനെ ദേശീയ പ്രാധാന്യമുള്ള ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചു. जण्डकोदण्डहस्ताः प्रयक्ष रुद्राशमालाः प्रणतभयहराः साम्भवमूर्तिभेदाः रुद्राः श्रीरुग्धसुग्धप्रकटितविभवाः नः प्रयच्छन्तु सौख्यं नः प्रयच्छन्तु सौख्यं हे चन्द्रमौळि हे चन्द्रशेखर हे शम्भो त्रिलोचन हे शङ्कर विमोचन हे त्रिपुरारि वन्दन जय जय विभारूप शङ्कर कृपारा हे पशुपति दयाळा हे चन्द्रमौळि हे चन्द्रशेखर बालेन्दुहाले त्रिलोचन विशाला सिदानन्दरूपाय जगदीशपाला भस्माङ्गलेपनकळेरुण्डमाला जय जय उमानाथ शङ्कर दयाळा हे चन्द्रमौळि
हे चंद्रशेखर. Enough, sir. Okay. Amazing. Super. Thanks a lot. This is a Shiva song. Yeah. In, Thanks a lot Telugu. for singing for my channel. Your good name, sir? My name is Santosh. We are coming from Chennai. Okay. Are you working? Yes, working. Okay. I'm working for Kotak Life Insurance Company in Chennai. I'm a senior manager. Very good. Okay. Your name? Santosh, M.R. Santosh. Santosh. From Chennai. Okay, thanks. Stay blessed, sir. Thanks a lot. Thank you, Thanks a lot. You are very talented. Thank you. Somewhat talented. Wish him All the good best. luck. Always for your channel, sir. You have to wish him good luck. Always for your channel, sir. Okay. Because Thank you. he is working and he is searching, he is moving பாவம். Okay, sir. Okay. Venturing into something different, Good. Okay. which Thank you you. not heard பட் at இந்த all. மைக்கே எவ்வளோ டிஃப்ரெண்ட்டாக இருக்கு பாரு. நம்ம மைக்கெல்லாம் எவ்வளோ பெருசா இவ்வளோ வரும். camera. വാക്കുകളുടെ ഡിക്ഷണറിയിൽ കണ്ടെത്താനാവാത്ത ബന്ധങ്ങളുടെ നിർവചനങ്ങളായിരുന്നു സാഫ്രോണിൻ്റെ യാത്രകളിലുടനീളം. സ്നേഹത്തിൻ്റെ പുതിയ അർത്ഥതലങ്ങളായിരുന്നു ഓരോ സമാഗമവും. കോട്ടയുടെ അകത്തളം പച്ചപ്പുൽമെത്ത വിരിച്ച് ഇപ്പോൾ മനോഹരമാക്കിയിരിക്കുന്നു. അതിനുള്ളിൽ വറ്റാത്ത ഒരു കിണറുണ്ട്. സമുദ്ര സാമീപ്യത്താൽ ഉപ്പിൻ്റെ രുചി ഉണ്ടാവാൻ ചാൻസ് ഉള്ളതിനാൽ സാധാരണ ഈ പ്രദേശത്ത് കിണർ ഒറ്റപ്പെട്ട കാഴ്ചയാണ്. എന്തായാലും മനോഹരമായ കാഴ്ചകൾ തന്ന, മനോഹരമായ സംഗീതത്തെ തന്ന, നല്ല ബന്ധങ്ങളെ തന്ന ഈ യാത്ര നാം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹത്തോടെ ഞാൻ നന്ദി രേഖപ്പെടുത്തട്ടെ. ഇനിയും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. കൺകൾ പനിത്തിട പൊങ്കും ഗീതം, കല്ലും കനിയും ഗീതം, കാற்றிനിലെ വരും ഗീതം, പട്ടമരങ്ങൾ തരും ഗീതം, പണ്ണൊലി കൊഞ്ചിടും ഗീതം, കാട്ട് വിലങ്കും കേട്ടേ മയങ്ങും മധുര മോഹന ഗീതം, நெஞ்சினில் இன்ப கனலை எழுப்பி முருகுதோ என் முள்